ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊരു സ്പൈഡർമാൻ തീം കേക്ക് ആണ്. ഇതിന്റെ ഫ്ലേവർ സ്ട്രോബെറി ഫ്ലേവർ ആണ്. അപ്പോൾ ഈ കേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഇത് 1.5 കിലോ വെയിറ്റ് വരുന്ന കേക്കാണ്. അതിലേക്ക് ആവശ്യമായ 5 മുട്ട, അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ്, 1/4 ടീസ്പൂൺ സുർക്ക ഇവ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇവ നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര 1.5 കപ്പ് കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുത്ത് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എന്നതിന് ശേഷം സ്ട്രോബെറിന്റെ മിക്സ് 5 ഡ്രോപ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി കേക്കിലേക്ക് ആവശ്യമായ ഫ്ലോർ മിക്സ് അരിച്ചെടുക്കുക. 1.5 കപ്പ് മൈദ അരിച്ചെടുക്കുക. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അരിച്ചു വെച്ചിരിക്കുന്ന ഫ്ലോർ മിക്സ് കുറേശ്ശെയായിട്ട് എഗ് ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഫസ്റ്റ് സ്പീഡിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. കേക്കിന്റെ ബാറ്റർ നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക. ഇവിടെ 8 ഇഞ്ച് മോൾഡിലാണ് കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി എടുത്തത്. അപ്പോൾ നമ്മുടെ കേക്ക് ബേക്ക് ചെയ്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഒരു കേക്ക് ബോർഡ് എടുത്ത് ക്രീം സ്പ്രെഡ് ചെയ്ത് അതിന്റെ മുകളിൽ കേക്ക് വെച്ച് ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്ത് അതിന്റെ മുകളിൽ ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം ഫില്ലിങ്സിനായി സ്ട്രോബെറിന്റെ ക്രഷ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന്റെ മുകളിൽ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അത് ചേർത്തിട്ടില്ല. ചേർത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അങ്ങനെ കേക്ക് എല്ലാം മുഴുവനായിട്ട് ഫിനിഷ് ചെയ്ത് ക്രം കോട്ട് ചെയ്ത് ഒരു 15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചെടുക്കുക. ക്രം കോട്ട് ചെയ്ത് 15 മിനിറ്റിന് ശേഷം ഫൈനൽ കോട്ട് ചെയ്ത് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വെച്ചെടുത്ത കേക്കാണിത്. കേക്കിന് മുകളിൽ നമ്മൾ ഗനാഷ ഒഴിച്ചു കൊടുക്കുക. ഗനാഷയ്ക്ക് ആവശ്യമായിട്ട് 1 കപ്പ് വൈറ്റ് ചോക്ലേറ്റും 1/2 കപ്പ് വിപ്പിംഗ് ക്രീമും അല്ലെങ്കിൽ ഫ്രഷ് ക്രീം ആയാലും മതി, അതും 1 ടേബിൾ സ്പൂൺ ബട്ടറും ചേർത്ത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് സൂപ്പർ റെഡിന്റെ 2 ഡ്രോപ്സ് ജെൽ കളറും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കേക്ക് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കുക. ശേഷം 1 മണിക്കൂർ ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വേണ്ടി വെച്ചു കൊടുക്കുക. 1 മണിക്കൂറിന് ശേഷം ബ്ലാക്ക് ചോക്ലേറ്റ് ഗനാഷ എടുത്ത് നമുക്കിങ്ങനെ ലൈന് വരച്ചു കൊടുക്കുക. സ്പൈഡർമാന്റെ സ്പൈഡർ വെബ് വരച്ചു കൊടുക്കുക.
നമ്മുടെ കേക്കിന്റെ വർക്കൊക്കെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് സ്പൈഡർമാൻ്റെ ഒരു ടോപ്പറും മുകളിൽ വെച്ച് കൊടുത്ത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നത് വരെ ബൈ.